നമസ്കാരം എല്ലാവർക്കും, ഡോൺ ഡിസ്ക്ലേഷണൽ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മൾ ഒരുപാട് മുമ്പ് ഡിസ്കസ് ചെയ്ത ടോപ്പിക്, അതായത് നമ്മുടെ ഡ്യൂറന്റ് കപ്പ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും പ്രാചീനമായിട്ടുള്ള ടൂർണമെന്റ് നാളെ അരങ്ങേറാനായിട്ട് പോവുകയാണ്. അതിനെക്കുറിച്ചുള്ള ഹൈപ്പോ ആഡോ ഒന്നും തന്നെ നമുക്ക് ഇപ്പോൾ നിലവിൽ കാണാനായിട്ട് സാധിക്കുന്നില്ല. നാളെയാണ് മത്സരം തുടങ്ങാനായിട്ട് പോകുന്നത്. എന്നാൽ അതിന്റെ ടെലികാസ്റ്റും കാര്യങ്ങളും ഉണ്ടോ എന്നുള്ള സംശയം ഇപ്പോഴും ബാക്കിയാണ്. തീർച്ചയായിട്ടും ടെലികാസ്റ്റിന്റെ കാര്യങ്ങൾ വളരെ പരിതാപകരമായിരിക്കും. ടെലികാസ്റ്റ് ഒന്നും ഉണ്ടാവാനുള്ള ചാൻസ് വളരെ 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 കുറവാണ്. അതിലുപരി നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ടീം ഇല്ലാത്തത് കൊണ്ട് തന്നെ അതിന്റെ ഹൈപ്പ് എന്ന് പറയുന്നത് വളരെ ലോ ആണെന്നുള്ള കാര്യം നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ടീം ഇല്ലെങ്കിലും നമ്മുടെ കേരളത്തെ പ്രതിനിധീകരിച്ചിട്ട് ഗോകുലം കേരള എഫ് സി ഡ്യൂറന്റ് കപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ എന്നാൽ ആദ്യമായിട്ട് ഡ്യൂറന്റ് കപ്പിൽ രജിസ്റ്റർ ചെയ്ത ടീം ഗോകുലം കേരള എഫ് സി തന്നെയായിരുന്നു. അപ്പൊ നാളെയാണ് മത്സരം തുടങ്ങാനായിട്ട് പോകുന്നത്. അപ്പൊ ലെജൻസ് തമ്മിലുള്ള മത്സരമായിരിക്കും നാളെ തുടക്കുന്നത്. മോഹൻ ബഗാനും മുഹമ്മദൻസ് എന്ന് പറയുന്ന ക്ലബും തമ്മിലുള്ള മത്സരമായിരിക്കും നാളെ അരങ്ങേറാനായിട്ട് പോകുന്നത്. ഫെർണാൻഡോ സാന്റിയാഗോ വരേല എന്ന് പറയുന്ന ഗോകുലം കേരള എഫ് സിയുടെ പുതിയ കോച്ചായിരിക്കും ഇനി ഗോകുലം കേരളയെ നയിക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ ബിനോ ജോർജ് അദ്ദേഹത്തെ മാറ്റിക്കൊണ്ടാണ് പുതിയ കോച്ചിനെ നിയമിച്ചിരിക്കുന്നത്. അപ്പൊ ഗോകുലം എഫ് സി ഒരു മികച്ച ടൂർണമെന്റിലേക്ക് പങ്കെടുക്കാൻ ഈ പുതിയ കോച്ചിന്റെ കീഴിൽ പങ്കെടുക്കാനായിട്ട് പോവുകയാണ്. എന്നാലും മികച്ച അവസരങ്ങൾ തന്നെയാണ് ഒരുപാട് താരങ്ങൾക്കും ഗോകുലം കേരള നൽകിയിരിക്കുന്നത്. ഗോകുലം കേരള ഡ്യൂറന്റ് കപ്പിൽ ബ്രൂണോ പെലിസാരിക്കൊക്കെ അവസരം നൽകുമെന്നുള്ള കാര്യങ്ങളും നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിന്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് കളിയുടെ ലൈനപ്പും കാര്യങ്ങളും വന്നു കഴിഞ്ഞാലേ അറിയാനായിട്ട് പറ്റുകയുള്ളൂ. എന്നാലും വലിയൊരു ഹൈപ്പ് കൊടുക്കാത്ത ഒരു ടൂർണമെന്റാണ്, വലിയ ബഡ്ജറ്റ് ഒന്നും ഇല്ലാത്ത ടൂർണമെന്റാണ്, ഒരു കൊച്ചു ടൂർണമെന്റ് ആണെങ്കിലും ഏറ്റവും പഴക്കം ചെന്ന ടൂർണമെന്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതീക്ഷകളോടുകൂടി തന്നെയാണ് ആരാധകർ ഇതിനെ കാണുന്നത്. ഗോകുലം കേരള എഫ് സിയുടെ മത്സരം എന്ന് പറയുന്നത് ഓഗസ്റ്റ് 8 വൈകുന്നേരം 3 മണിക്കായിട്ടാണ് മത്സരം നടക്കാനായിട്ട് പോകുന്നത്. ഗോകുലം കേരള എഫ് സി ആദ്യമായി മത്സരിക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ചെന്നൈയിൻ എഫ് സിക്ക് എതിരെയാണ്. അപ്പൊ അതൊരു വലിയൊരു ഹൈലൈറ്റ് ഉള്ള കാര്യമാണ്. പക്ഷേ ISL ടീമുകൾ അണിനിരത്തിയിരിക്കുന്ന ഒരു മികച്ച ടീമിനെ അല്ല എന്നുള്ള കാര്യങ്ങളും നമുക്ക് ഇതിൽ അറിയാനായിട്ട് പറ്റുന്നുണ്ട്. ഒരു ലൈനപ്പുകളിൽ ഏറ്റവും മുൻപന്തി നിൽക്കുന്ന താരങ്ങളെ ഒന്നും ടീമിൽ ഉൾപ്പെടുത്തിയിട്ടില്ല ഡ്യൂറന്റ് കപ്പ്. എന്തായാലും 4 ഗ്രൂപ്പുകളായിട്ടാണ് ഡ്യൂറന്റ് കപ്പ് തിരിച്ചിട്ടുള്ളതെങ്കിൽ 4 ഗ്രൂപ്പിലും വിജയിച്ചിട്ടുള്ള താരങ്ങളായിരിക്കും സെമി ഫൈനലിലേക്ക് വരാനായിട്ട് പോകുന്നത്. ഇതൊരു ചെറിയ ടൂർണമെന്റ് ആണ്. ഓഗസ്റ്റ് 24 ഡ്യൂറന്റ് കപ്പ് അവസാനിക്കുകയും ചെയ്യും. അപ്പൊ പെട്ടെന്ന് തന്നെ ടൂർണമെന്റ് തുടങ്ങുകയും അവസാനിക്കുകയും ചെയ്യുന്ന ഒരു ചെറിയ ടൂർണമെന്റ്, വലിയ ടെലികാസ്റ്റും വലിയ ഹൈപ്പും ഒന്നും ഇല്ലാതെ ഇനി നമ്മുടെ ഫുട്ബോൾ മാമാങ്കങ്ങളാണ് തുടങ്ങാനായിട്ട് പോകുന്നത്. ISL മൈ ലീഗും സൂപ്പർ കപ്പും ഫിഫ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സ് മത്സരങ്ങളും ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇനിയും നിരന്ന് കിടക്കുകയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യാനും മറക്കരുത്. മറ്റു വീഡിയോ മറ്റു ദിവസമായി മറ്റവരുമായി കണ്ടുപിടുന്നവരേക്കും ബൈ. You should pull the fucking trigger. Pull the trigger. Ain't nobody gonna do for you.